ടി പി ചന്ദ്രശേഖരന്റെ ജീവിതം ആസ്പദമാക്കി ചിത്രീകരിച്ച ടി പി 51 സിനിമയുടെ ഓഡിയോ സീഡിയുടെ പ്രകാശനവും ട്രെയിലർ ലോഞ്ചിങ്ങും കോഴിക്കോട് നടന്നു. സി ഡി പ്രകാശനം ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നിർവഹിച്ചു. സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ വേണ്ട എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ചെന്നിത്തല പറഞ്ഞു. നിലവിൽ സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കും ഭീഷണിയുള്ളതിനാലാണ് സുരക്ഷ നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ടി പി യുടെ സുഹൃത്ത് അശോകൻ സി ഡി ഏറ്റുവാങ്ങി. നിങ്ങൾക്ക് സ്വസ്ഥമായി കളിക്കാം, അതിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതിനാവശ്യമായ സംരക്ഷണം അതിനക്കാര്യത്തിൽ ഉണ്ടാകും. അതിനകത്ത് പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഏതായാലും കേരളത്തിൽ ഇനി ഇതുപോലൊരു പൈശാചികമായ കൊലപാതകം ഉണ്ടാകാതിരിക്കാൻ കേരളത്തിലെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി ഇത് ഉയർന്നു നിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പടം എടുക്കാനുള്ള ധൈര്യം കാണിച്ച, അതിനുവേണ്ടി ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ട സി മൊയ്തുവിനും ഇതിനെ പ്രേരകശക്തിയായി ആദ്യം മുതൽ തന്നെ പ്രേരകശക്തിയായി പ്രവർത്തിച്ച സി സുധാകരനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ് കെ സുധാകരൻ നിർവഹിച്ചു. സംവിധായകൻ മൊയ്തു താഴത്ത്, കെ പി സി സി സെക്രട്ടറി എൻ സുബ്രഹ്മണ്യൻ, പി വി ഗംഗാധരൻ, എൻ പ്രഭാകരൻ, രമേശ് കാവിൽ, ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, ദേവി അജിത് എന്നിവർ പ്രസംഗിച്ചു.